ഹായ് നമസ്കാരം. എന്തായാലും പി എഫ് ഐ എന്ന സംഘടനയെ നിരോധിച്ചിരിക്കുന്നു. ഇവർ കേരളത്തിൽ 380 പേരെ വധിക്കാനാണ് പദ്ധതി ഇട്ടിരുന്നത്. അവരുടെ ഹിറ്റ് ലിസ്റ്റിൽ കേരളത്തിൽ 380 പേരുണ്ടായിരുന്നു എന്നാണ് പ്രാഥമിക വിവരങ്ങൾ പുറത്തു വരുന്നത്. എൻ ഐ യുടെ ചില പിന്നെ വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ വന്നിരിക്കുന്നത്. ആദ്യത്തെ വെളിപ്പെടുത്തൽ, ഒരു ആദ്യഘട്ട വെളിപ്പെടുത്തൽ എന്ന നിലയിൽ ഇന്നലെ അല്ല, ഈ നിരോധനം അതായത് റെയ്ഡ് നടന്ന 22-ാം തീയതി ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ ചില നേതാക്കന്മാരെ ചോദ്യം ചെയ്തപ്പോൾ അവരുടെ പക്കലിരുന്ന ചില രേഖകൾ പരിശോധിച്ചപ്പോൾ അവിടെ നിന്ന് കിട്ടിയ വിവരങ്ങളനുസരിച്ച് 380 പേർ കേരളത്തിൽ ഹിറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നു എന്ന വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇത് എന്ത് കഷ്ടമാണെന്ന് ആലോചിക്കുക, എന്തൊരു ഗുരുതരമാണെന്ന് ആലോചിക്കുക. നമ്മുടെ കേരളത്തിൽ 380 പേരെ വധിക്കാൻ തീരുമാനിച്ചിരുന്നു. ആ വധിക്കാൻ തീരുമാനിച്ചിരുന്നവരിൽ പോലീസുകാരുമുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു സി ഐ ഉൾപ്പെടെ പിന്നെ അതുപോലെ ഒരു പോലീസ് കോൺസ്റ്റബിൾ ഉൾപ്പെടെ ചില ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ അവരുടെ ആരുടെ പേരൊന്നും ഇപ്പോൾ വെളിപ്പെടുത്താൻ കഴിയില്ല. എന്തായാലും അങ്ങനെയുള്ള ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ പലരെയും വധിക്കാൻ അവർ അവരുടെ ലിസ്റ്റിൽ അവരുടെ ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നതാണ്. ഇതിനൊന്ന് മനസ്സിലാക്കേണ്ടത് ഈ പോപ്പുലർ ഫ്രണ്ടിനെതിരായിട്ട് ശക്തമായിട്ട് പോലീസ് നടപടി എടുത്തിട്ടുണ്ടെങ്കിൽ ആ പോലീസുകാരനും ആ പോലീസുകാരൻ്റെ ബന്ധുക്കളും മക്കളും ഭാര്യയുമൊക്കെ ഇവരുടെ ഹിറ്റ് ലിസ്റ്റിൽ വരും എന്നതാണ്. ഇതുകൊണ്ടാണ് പലപ്പോഴും കേരളത്തിലെ പോലീസ് ആഭ്യന്തര വകുപ്പിലെ ചില പോലീസുകൾ അവർ വ്യക്തമായിട്ടും ചില കാര്യങ്ങൾ അല്ലെങ്കിൽ വളരെ ശക്തമായിട്ട് തന്നെ പി എഫിനെതിരായിട്ട് നടത്തുക. കാരണം ഭരണകൂടത്തിൻ്റെ പിന്തുണയില്ല, കേരളത്തിലെ ആഭ്യന്തര വകുപ്പിൻ്റെ പിന്തുണ ഉണ്ടാകില്ല. അങ്ങനെ പിന്തുണ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് അവർക്ക് നടപടി എടുക്കാമായിരുന്നു. എന്നിട്ട് പോലും ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ, നട്ടലുറപ്പുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ശക്തമായിട്ട് നടപടിയെടുത്തു. അങ്ങനെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പേര് ഈ ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ എങ്ങനെയാണ് ഒരു ക്രമസമാധാന നില പിന്നെ ഈ നിലനിർത്താൻ കഴിയുക? ക്രമസമാധാനം നിലനിർത്താനും നിയമം പാലിക്കാനും ക്രമസമാധാന വാഴ്ച ഉണ്ടാക്കാനും പ്രധാനമായിട്ട് നിൽക്കേണ്ടത് പോലീസുകാരാണ്. ആ പോലീസുകാരൻ അങ്ങനെ ശ്രമിക്കുമ്പോൾ അത് അവനെ കൊന്നുകളയാം എന്ന് വിചാരിച്ചാൽ പിന്നെ ഇവിടെ ക്രമസമാധാന നിലയും ഈ നിയമവാഴ്ചയും എങ്ങനെ നടപ്പാക്കും? ഇവരാണോ കേരളത്തിൻ്റെ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ റിപ്പബ്ലിക് സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചവരെന്ന് പറയുന്നത്? അതായത് ആരെയൊക്കെ ചോദ്യം ചെയ്തപ്പോഴാണ് ഈ 380 പേരെ വധിക്കാനുള്ള ഹിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കി എന്ന വിവരം എൻ ഐ എക്ക് കിട്ടിയത് എന്നതാ പറഞ്ഞാൽ മലപ്പുറത്തെ ഈ തിരൂരിലെ പി എഫ് ഐയുടെ പ്രധാനപ്പെട്ട നേതാവായിരുന്ന സിറാജുദ്ദീൻ, അതുപോലെ പി എഫ് ഐയുടെ പാലക്കാട് ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആയ അബൂബക്കർ സിദ്ദിഖി, ഇവർ രണ്ടുപേരിൽ നിന്നാണ് വ്യക്തമായിട്ട് വിവരം കിട്ടിയത്. ഇത് ലിസ്റ്റ് മാത്രമല്ല, നമ്മൾ എടുത്തു പറയേണ്ടത് ലിസ്റ്റ് മാത്രമല്ല, ഈ ലിസ്റ്റിനോടൊപ്പം തന്നെ കൊല്ലേണ്ടവരുടെ ഫോട്ടോയും അവർ കറക്റ്റാക്കി ലിസ്റ്റാക്കി വെച്ചിരുന്നു എന്നാണ്. ഈ കൊല്ലപ്പെടുത്ത ആരെയെല്ലാം വേണം ഞങ്ങൾ നമ്മൾ കൊല്ലാൻ തീരുമാനിച്ചിരിക്കുന്ന ലിസ്റ്റിലുണ്ടാക്കിയിരിക്കുന്നത് അവരുടെ ഫോട്ടോയും കൂടി ഇവരുടെ രേഖകളിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നു, ഇവരുടെ ഈ ഡിജിറ്റൽ രേഖകളിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഇവർ ഈ കുറച്ചു കാലം കൂടി സജീവമായിട്ട് പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ എന്തായേന സ്ഥിതി? ഇത് പണ്ടും ഞങ്ങൾ ഈ മാധ്യമങ്ങൾ, ഈ സോഷ്യൽ മീഡിയയിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ പലരും ഇതൊക്കെ വിളിച്ചു പറഞ്ഞതാണ്. പക്ഷേ നമ്മുടെ ഭരണകൂടം, നമ്മുടെ ഇടതുപക്ഷ ഭരണകൂടം ഈ ഒന്നും ഇത് മൈൻഡ് ചെയ്യാതെ കാത്തിരുന്നു. അവിടെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതിനെ നേരിടാൻ വേണ്ടിയിട്ടും ഇവരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഞാൻ മുമ്പൻ എന്ന പേരിൽ ഇപ്പോൾ പിണറായി വിജയൻ രംഗത്തിറങ്ങിയിരിക്കുന്നു. അമിത്ഷായല്ല, ഞാനാണ് ഈ ഇതിനെല്ലാം നേരിടാനുള്ള ശക്തൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇതാണ് നമ്മളിപ്പോൾ കാണുന്നത്.